ഹല്ലേലൂയാ, നമ്മൾ നാഥൻ ഉത്ഥാനം ചെയ്തു. ഏറ്റവും സ്നേഹം നിറഞ്ഞവരെ, ആദിമസഭയിൽ ക്രിസ്ത്യാനികൾ തമ്മിൽ കണ്ടുമുട്ടി കഴിയുമ്പോൾ അഭിവാദനം ചെയ്യുന്നത് ഈ രീതിയിലായിരുന്നു. ഹല്ലേലൂയാ, നമ്മൾ നാഥൻ ഉത്ഥാനം ചെയ്തു. അതെ, നമ്മുടെ ഈശോ, നമ്മുടെ ദൈവം മരണത്തെ അതിജീവിച്ചുകൊണ്ട് ഉത്ഥാനം ചെയ്തതിൻ്റെ പുണ്യപ്പെട്ട സ്നേഹസ്മരണയിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. ഏറ്റവും സ്നേഹമുള്ളവരെ, ഈസ്റ്റർ ദിനത്തിൻ്റെ എല്ലാ സമാധാനവും സന്തോഷവും പരിധിയില്ലാത്ത പ്രത്യാശയും എല്ലാവിധ സമൃദ്ധിയും ഏറ്റവും സ്നേഹപൂർവ്വം നിങ്ങൾക്ക് നേരുന്നു. പരിശുദ്ധി അമ്മയുടെ ആ വലിയ മാധ്യസ്ഥം അത് യാചിച്ചുകൊണ്ട് നമുക്ക് ഈ ധ്യാനത്തിൻ്റെ അവസാന ദിവസത്തിലേക്ക് പ്രവേശിക്കാം. പ്രിയപ്പെട്ട മേരിയമ്മച്ചി, ഈ ധ്യാന ദിവസങ്ങളിൽ, ഈ ദിവസങ്ങളെല്ലാം അമ്മ വലിയ മാധ്യസ്ഥം കൂടി ഞങ്ങളെ സഹായിക്കുകയായിരുന്നു. ഈ അവസാന ദിവസവും വലിയ പ്രത്യാശയോടുകൂടി അമ്മയുടെ വിമലഹൃദയത്തിലേക്ക് ഞങ്ങളെ ഓരോരുത്തരെയും, ലോകത്തിൻ്റെ പല ഭാഗങ്ങളിലായിരുന്നു കൊണ്ട് ഈ ശുശ്രൂഷ പങ്കെടുക്കുന്ന എല്ലാവരെയും സമർപ്പിക്കുന്നു. പ്രിയമുള്ളവരെ, നമുക്ക് ഒരുമിച്ച് ചേർന്ന് എത്രയും ദൈവമുള്ള മാതാവേ എന്ന പ്രാർത്ഥന പ്രാർത്ഥിച്ചുകൊണ്ട് അമ്മയുടെ മാധ്യസ്ഥവും സംരക്ഷണവും തേടാം. എത്രയും ദൈവമുള്ള മാതാവേ, അങ്ങയുടെ സങ്കേതത്തിൽ ഓടി വന്ന്, അങ്ങയുടെ സഹായം തേടി, അങ്ങയുടെ മാധ്യസ്ഥ അപേക്ഷിച്ചവരിൽ ഒരുവിനെയെങ്കിലും അങ്ങ് ഉപേക്ഷിച്ചതായി ലോകത്തിൽ കേട്ടില്ല എന്നങ്ങ് ഓർക്കണമേ. കന്യകളുടെ രാജ്ഞിയായ കന്യകയെ, ദയുള്ള മാതാവേ, ഈ വിശ്വാസത്തിൽ ശരണപ്പെട്ട് ഞങ്ങളങ്ങ് തൃപ്പാദത്തിൽ അണയുന്നു. നെടുവേർപ്പെട്ട് കണ്ണുനീർ ചിന്തി പാപിയായ ഞാൻ അങ്ങയുടെ ദയയുടെ ആഴത്തെയും കാത്ത് അങ്ങ് സന്നിധി നിൽക്കുന്നു. അവതരിച്ച വചനത്തിന് മാതാവേ, എൻ്റെ അമ്മേ, എൻ്റെ അപേക്ഷ ഉപേക്ഷിക്കാതെ ദയാപൂർവ്വം കേട്ടലണമേ. ആമേൻ. പരിശുദ്ധമ്മേ, അമ്മയുടെ പരമപരിശുദ്ധമായ ഹൃദയത്തിൽ ഞങ്ങൾക്കെല്ലാവർക്കും അഭയം നൽകണമേ. ഏറ്റവും പ്രിയപ്പെട്ട വിശുദ്ധ യേശുവേ പിതാവേ, ഈ ശുശ്രൂഷയ്ക്ക് പ്രത്യേക മധ്യസ്ഥം വഹിക്കണമേ. സകല രക്തസാക്ഷികളെ പ്രത്യേകം പ്രാർത്ഥിക്കണമേ. സകല അപ്പോസ്തലന്മാരെ പ്രത്യേക മാധ്യസ്ഥം ഞങ്ങൾക്ക് തരണമേ. വിശുദ്ധ മിഖായൽ, വിശുദ്ധ ഗബ്രിയേൽ, വിശുദ്ധ റഫായേൽ മാലാഖമാരെ പ്രത്യേക സഹായിക്കണമേ. സകല മാലാഖമാരെ ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങളെ കാവൽ മാലാഖയെ പ്രത്യേക സഹായിക്കണമേ. ഞങ്ങളുടെ നാമഹേതുക വിശുദ്ധരെ പ്രത്യേക നിങ്ങളെ പ്രാർത്ഥന തേടുന്നു. സകല വിശുദ്ധരെ നിങ്ങൾ ഞങ്ങൾക്കൊരു പ്രത്യേകം പ്രാർത്ഥിക്കണമേ. സകല ശുദ്ധീകരണ സ്ഥലവാസികൾ നിങ്ങളെ സഹനവും സ്നേഹവും ഞങ്ങൾക്ക് നൽകണമേ. അതിൻ്റെ യോഗ്യതകൾ ഞങ്ങൾക്ക് നൽകണമേ. പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ ഞങ്ങളെ സ്നേഹ ദൈവമേ, അങ്ങയുടെ നിത്യസ്തുതിക്കും മഹത്വത്തിനും വേണ്ടി ഈ ശുശ്രൂഷയെ ഒരിക്കൽ കൂടി സമർപ്പിക്കുന്നു. ആമേൻ. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ഹല്ലേലൂയ. പ്രിയമുള്ളവരെ, പരിധിയില്ലാത്ത പ്രത്യാശ ലോകത്തിന് പ്രദാനം ചെയ്ത ആ വലിയ ദിവസത്തിലാണ് നമ്മളിന്നുള്ളത്. നമുക്കറിയാവുന്നതുപോലെ ക്രിസ്ത്യാനി ഈസ്റ്റർ വിശ്വാസികളാണ്. സെയിൻ്റ് പോൾ 1 കൊരിന്ത്യർ 15:19 പറഞ്ഞ് നമുക്കറിയാം, ഈ ലോക ജീവിതത്തിന് വേണ്ടി മാത്രമാണ് നിങ്ങൾ ക്രിസ്തുവിൽ പ്രത്യാശ വച്ചിരിക്കുന്നതെങ്കിൽ നിങ്ങൾ മറ്റെല്ലാവരെയേക്കാൾ നിർഭാഗ്യരാണ്. ക്രിസ്തു മരിച്ചവരിൽ നിന്ന് ഉയർത്തിട്ടില്ല എങ്കിൽ നിങ്ങളുടെ വിശ്വാസം വ്യർത്ഥമാണെന്നും വിശുദ്ധ പൗലോസ് അപ്പോസ്തലൻ പറയുന്നുണ്ട്. എൻ്റെ പ്രിയമുള്ളവരെ, നമ്മുടെ ആത്മരക്ഷ അടങ്ങിയിരിക്കുന്നത് പോലും ഈശോ ദൈവമാണെന്ന് വിശ്വസിക്കുന്നതിലോ, ദൈവപുത്രനായ ഈശോ കുരിശിൽ മരിച്ചു എന്ന് വിശ്വസിക്കുന്നതിലോ അല്ല, മറിച്ച് റോമാലേഖനം 10:9 ഇങ്ങനെ പഠിപ്പിക്കുന്നു, ആകയാൽ ഈശോ കർത്താവാണ് എന്ന് ഹൃദയത്തിൽ വിശ്വസിക്കുകയും ദൈവവനെ മരിച്ചുവരുന്ന് ഉയർപ്പിച്ചുവെന്ന് അധരം കൊണ്ട് ഏറ്റുപറയുകയും ചെയ്താൽ നീ രക്ഷ പ്രാപിക്കും. ദൈവം അവനെ മരിച്ചവരിന്ന് ഉയർപ്പിച്ചു എന്ന് ഏറ്റുപറയുക. പ്രിയമുള്ളവരെ, ഈശോ മിശിഹായുടെ ഉയർപ്പ് ഏറ്റുപറയുന്നതിലാണ് നമ്മളുടെ ആത്മരക്ഷ അടങ്ങിയിരിക്കുന്നത്. സൂചിപ്പിച്ചതുപോലെ പരിധിയില്ലാത്ത പ്രത്യാശയുടെ ദിവസമാണിന്ന്. ക്രിസ്ത്യാനിയെ സംബന്ധിച്ച്, അല്ലെങ്കിൽ ലോകത്തുള്ള സകല മനുഷ്യരെ സംബന്ധിച്ച്, ഈശോ മിശിഹായുടെ ഉയർപ്പോടുകൂടി ഇനി നിരാശയ്ക്ക് വകയേയില്ല. എത്ര വലിയ പ്രശ്നമാണെന്ന് ഓരോരുത്തരും വിചാരിക്കുക. അവർ വിചാരിക്കുകയാണ്, എൻ്റെ പ്രശ്നം ഇത്ര വലുതാണ്, ഇതിലൊന്നും ചെയ്യാൻ വേണ്ടിയില്ല, ഈ പ്രശ്നം ഇനി ഒരിക്കലും മാറില്ല. പക്ഷേ ഈശോ മിശിഹായുടെ ഉയർപ്പ് അങ്ങനെയുള്ള എല്ലാ കാഴ്ചപ്പാടുകളും തള്ളിക്കളയുകയാണ്. പരിധിയില്ലാത്ത പ്രത്യാശ, ദൈവത്തോളം വലിയ പ്രത്യാശ നമുക്ക് പ്രദാനം ചെയ്യുകയാണ്. ഹല്ലേലൂയ. റോമാലേഖനം 5:5 നാം വായിക്കുന്നു, പ്രത്യാശ നമ്മെ നിരാശനാക്കുന്നില്ല. പ്രിയമുള്ളവരെ, നമ്മൾ ശ്രദ്ധിക്കണം, നമ്മളെ നിരാശപ്പെടുത്തുന്ന കാര്യങ്ങൾ അത് സംഭവിക്കാതിരിക്കുമ്പോൾ
അല്ലെങ്കിൽ അത്തരം പ്രശ്നങ്ങൾ മാറിപ്പോകുമ്പോൾ നമ്മൾ നിരാശ പോകുന്നല്ല ആണ് പറഞ്ഞിരിക്കുന്നത്. പ്രത്യാശ അത് ലഭിച്ചു കഴിയുമ്പോൾ നമുക്ക് പിന്നെ നിരാശ ഉണ്ടായിരിക്കില്ല എന്നാണ്. നമ്മൾ നിരാശപ്പെടുത്തുന്ന പ്രശ്നങ്ങളും സാഹചര്യങ്ങളും സംഭവവികാസങ്ങളും നമ്മളുമായി ചുറ്റിപ്പറ്റി നിൽക്കെ തന്നെ പ്രത്യാശ നമ്മൾ വന്നു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് നിരാശ ഉണ്ടാവുകയില്ല. പ്രിയമുള്ളവരെ, തൊട്ടു മുമ്പ് സൂചിപ്പിച്ചതുപോലെ പരിധിയില്ലാത്ത എന്ത് പ്രശ്നങ്ങളെയും മറികടക്കാമെന്നുള്ള, ദൈവത്തെല്ലാം സാധ്യമാണെന്നുള്ള ആ വലിയ സാധ്യത ഈശോമിശിഹയുടെ ഉയർപ്പ് നമുക്ക് പകർന്നു തരികയാണ്. മരണം എല്ലാത്തിൻ്റെ അവസാനമാണെന്ന് ലോകം കരുതിയിരുന്ന സമയത്താണ് സെയിൻറ്റ് പോളിൻ്റെ വചനം പോലെ, മരണമേതിൻ്റെ വിജയമെവിടെ, മരണമേതിൻ്റെ ദംശനം എവിടെയെന്ന് മരണത്തെ പുല്ലുവില കൽപ്പിച്ചുകൊണ്ട് ഈശോ ഉത്ഥാനം ചെയ്യുന്നത്. ആ ഈശോയിലാണ് നമ്മുടെ വിശ്വാസം, ആ ഈശോയിലാണ് നമ്മുടെ പ്രത്യാശ. പ്രിയമുള്ളവരെ, സമയത്ത് പ്രത്യാശ എന്ന പുണ്യത്തിന് വേണ്ടി നമ്മളെല്ലാവിധ നിരാശകളെയും നമ്മൾ നിന്നെടുത്ത് കളയുന്ന പ്രത്യാശ വന്ന് നിറഞ്ഞു കഴിയുമ്പോൾ, നമ്മളിലെ വായിലേക്ക് മധുരം വന്നു കഴിയുമ്പോൾ കയ്പ് മാറിപ്പോകുമെന്നതുപോലെ പ്രത്യാശ വന്ന് നിറഞ്ഞു കഴിയുമ്പോൾ നിരാശ നമ്മൾ വിട്ടുപോകും. നമ്മൾ പലവിധ രീതിയിലുള്ള നിരാശകൾ, ഒരുപക്ഷെ കുടുംബവുമായി ബന്ധപ്പെട്ട നിരാശകൾ, കുടുംബത്തിൻ്റെ സാമ്പത്തിക പ്രശ്നങ്ങൾ, കുടുംബത്തിലെ രോഗങ്ങൾ, കുടുംബത്തിലുള്ള വ്യക്തികളിലെ മാനസന്തരപ്പെടാത്ത അവസ്ഥകൾ, നമ്മളിലെ പാപത്തിൻ്റെ ബലഹീനതകൾ, എത്രയേറെ അനേക വർഷങ്ങൾ കഴിഞ്ഞ് വീണ്ടും വീണ്ടും പാപത്തിൽ വീണു പോകുന്ന അവസ്ഥ, നമ്മൾ ജോലി ലഭിക്കാത്ത അവസ്ഥ, മക്കളില്ലാത്ത അവസ്ഥ, സഭയിൽ നോക്കിയപ്പോൾ സഭയിൽ നിരവധിയായ പ്രശ്നങ്ങൾ, ഇതിനൊന്നും ഒരിക്കലും ഇനി മാറ്റമുണ്ടാവുകയില്ല, കൂടുതൽ കൂടുതൽ മോശമായി പോവുകയുള്ളൂ എന്ന് നമ്മുടെ വ്യക്തിജീവിതത്തിലേക്കും നമ്മുടെ കുടുംബത്തിലേക്കും സഭയിലേക്കും ലോകത്തിലേക്കും എല്ലാം നോക്കിക്കഴിയുമ്പോൾ തികച്ച് നിരാശപ്പെടുത്തുന്ന സാഹചര്യങ്ങളും സംഭവവികാസങ്ങളും, അവിടെ ഈശോമിശിഹയുടെ ഉയർപ്പ് ഉയർന്നിൽക്കുകയാണ്. ഈശോമിശിഹയുടെ ഉയർപ്പ് നമ്മൾ വിളിച്ചു പറയുകയാണ്, അല്ല ഇതിനപ്പുറം ഒരു വിജയമുണ്ട്, ഇതിനപ്പുറം പ്രത്യാശിക്ക വകയുണ്ട്. പ്രത്യാശിക്കുന്ന മനുഷ്യരുണ്ടെങ്കിൽ കുടുംബത്തിന് മാറ്റമുണ്ടാകും, സമൂഹത്തിന് മാറ്റമുണ്ടാകും, സഭയ്ക്ക് മാറ്റമുണ്ടാകും. പ്രിയമുള്ളവരെ, ഈശോമിശിഹയുടെ ആ ഉയർപ്പിൻ്റെ പ്രത്യാശ അത് നമ്മൾ വന്നറിയട്ടെ. നമുക്ക് രണ്ട് കരങ്ങളും യാചനാപുരം പിടിച്ചുകൊണ്ട് അല്ലെങ്കിൽ സ്വർഗത്തിലേക്ക് ഉയർത്തിക്കൊണ്ട് ആ പ്രത്യാശ എന്ന പുണ്യം നമ്മൾ വന്നറിയാൻ വേണ്ടി സ്തുതിച്ച് പ്രാർത്ഥിക്കാം, ആഗ്രഹിച്ച് ദാഹിച്ച് പ്രാർത്ഥിക്കാം. ഹാലലൂയ, ഹാലലൂയ, ഹാലലൂയ. കർത്താവേ, പ്രത്യാശ എന്ന പുണ്യത്താൽ നിറയ്ക്കണമേ, ദൈവിക പുണ്യത്താൽ നിറയ്ക്കണമേ. പരിശുദ്ധാത്മാവിൻ്റെ ആ ദൈവിക പുണ്യമായ പ്രത്യാശ എന്ന പുണ്യം ഞങ്ങൾ നിറയട്ടെ. എല്ലാം നിരാശയും മാറിപ്പോകട്ടെ. ഏത് വിഷയം ബന്ധപ്പെട്ട്, ഏത് വ്യക്തിയുമായി ബന്ധപ്പെട്ട്, ഏത് സാഹചര്യം ബന്ധപ്പെട്ട് ഞങ്ങൾ നിരാശയിലായിരിക്കുന്നു, കർത്താവേ ആ മേഖലയിൽ നിന്ന് പ്രത്യാശ എന്ന പുണ്യങ്ങൾ ഞങ്ങൾ വിടിവിക്കണമേ. ഹാലലൂയ, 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 ഹാലലൂയ. കർത്താവേ, പ്രത്യാശ എന്ന പുണ്യത്തിൻ്റെ ശക്തി, അതിൻ്റെ അഭിഷേകം നിറയണമേ, നിറയ്ക്കണമേ. ഹാലലൂയ, ഈ ഉത്ഥാന ദിവസം ഞങ്ങളൊരു പുതിയ ജീവിതത്തിലേക്ക് പ്രവേശിക്കുന്ന കർത്താവേ, നിരാശപ്പെടുത്തുന്ന സാഹചര്യങ്ങളിൽ നിന്ന്, നിരാശപ്പെടുത്തുന്ന മേഖലകളിൽ നിന്ന് പ്രത്യാശത്തെ പുണ്യം കൊണ്ട് ഞങ്ങൾ കരകയറട്ടെ കർത്താവേ. ഹാലലൂയ, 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 ഹാലലൂയ. പ്രിയമുള്ളവരെ, നമുക്ക് ഏറ്റവും സുപരിചിതമായ ഒരു ചിത്രമാണ് ദൈവകരുണയുടെ ചിത്രം. ഈശോയുടെ ഹൃദയത്തിൽ നിന്ന് ആ പ്രകാശം ഇങ്ങനെ പരക്കുന്ന ആ ചിത്രം, അതിൻ്റെ താഴെ ഒരു വാക്കുണ്ട്, ജീസസ് ഐ ട്രസ്റ്റ് ഇൻ യു. എനിക്കൊരിക്കൽ ഒരു ചിന്ത തോന്നി ഇങ്ങനെയാണ് ചിത്രം കണ്ടുകഴിയുമ്പോൾ, ചിന്ത പരിശുദ്ധാത്മാവ് എന്നുള്ളത് ഇങ്ങനെയാണ്. നമുക്കറിയാം, ഒരു കിണർ ഈ കാലഘട്ടങ്ങളിൽ മോട്ടറൊക്കെ ഉള്ളതുകൊണ്ട് കുറവാണെങ്കിലും, കഴിഞ്ഞ ഒരു കുറച്ച് വർഷങ്ങൾക്ക് മുമ്പൊക്കെ വരെ ഒരു കിണർ, ആ കിണറ്റിൽ നിന്ന് വെള്ളം കോരാൻ വേണ്ടി കയറും ബക്കറ്റും, കിണറ്റിൽ വെള്ളം കിടപ്പുണ്ട്, കയറും ബക്കറ്റും ഉപയോഗിച്ചുകൊണ്ട് നമ്മൾ ആ വെള്ളം കോരിയെടുക്കുകയാണ്. ഈ കിണർ പോലെയാണ് ദൈവത്തിൻ്റെ കരുണ. ദൈവം അല്ലെങ്കിൽ ദൈവത്തിൻ്റെ കരുണ, ദൈവം അല്ലെങ്കിൽ ദൈവത്തിൻ്റെ കരുണ ഈ കിണർ പോലെയാണ്. അതിൽ നമ്മൾ പ്രത്യാശ എന്ന പുണ്യം ഉപയോഗിച്ചുകൊണ്ട് ഈ കരുണ കോരിയെടുക്കുകയാണ്. പ്രത്യാശ എന്ന പുണ്യം ഉപയോഗിച്ചുകൊണ്ട് ഈ കയറും ബക്കറ്റും പോലെയാണ് ഈ പ്രത്യാശ. എന്തുമാത്രം നമ്മൾ പ്രത്യാശിക്കുന്നുവോ, എന്തുമാത്രം പ്രത്യാശ എന്ന പുണ്യം നമ്മൾ നിറയുന്നുവോ, അത്രമാത്രം നമ്മൾ ദൈവത്തിൽ നിന്ന് സ്വീകരിക്കും. ദൈവത്തിൽ നിന്നും ദൈവിക കൃപാവരങ്ങൾ അത്രമാത്രം നമ്മൾ സ്വീകരിക്കും. എൻ്റെ പ്രിയമുള്ളവരെ, പാപകരമായ, പ്രശ്ന സങ്കീർണമായ, അത്യന്തികം അസ്വസ്ഥത നിറഞ്ഞ ഈ ലോകത്തിൽ നമുക്ക് ഏറ്റവും അത്യാവശ്യമുള്ള ഒരു പുണ്യമാണ് പ്രത്യാശ. ഈ ഉത്ഥാനം നമുക്ക് പ്രദാനം ചെയ്യുന്ന ഏറ്റവും വലിയ കൃപയും അഭിഷേകം അതുതന്നെയാണ്. വളരെ ദാഹിച്ച് നിങ്ങൾ ആഗ്രഹിച്ച് പ്രാർത്ഥിക്കുക, കർത്താവ് ഈ ഉത്ഥാന ദിവസം, ഈ ഉത്ഥാന ദിവസത്തിൻ്റെ ഓർമ്മ ആചരിക്കുന്ന ദിവസം പ്രത്യാശ എന്ന പുണ്യം നടക്കണമെന്ന് പ്രാർത്ഥിക്കുക. ഏറ്റവും സ്നേഹം നിറഞ്ഞവരെ,
ഈശോ മിശിഹായുടെ ഉത്ഥാനവും രക്തസാക്ഷിത്വവും തമ്മിൽ അഭേദ്യമായ ബന്ധമുണ്ട്. ഈശോ മിശിഹായുടെ ഉത്ഥാനവും രക്തസാക്ഷിത്വവും തമ്മിൽ അഭേദ്യമായ ബന്ധമുണ്ട്. എങ്ങനെയാണത്? നിങ്ങൾ ഓർമ്മിക്കുന്നുണ്ടാവണം, മിസ്റ്റർ മത്തായിയുടെ സുവിശേഷം 16-ാം അധ്യായത്തിൽ താൻ ജെറുസലേമിലേക്ക് പോകുന്നു, അവിടെ വെച്ച് വധിക്കപ്പെടുമെന്ന് ഈശോ പറഞ്ഞ സമയത്ത് അതിന് തൊട്ടു മുമ്പ് ഈശോ ദൈവപുത്രനാണെന്ന് ഏറ്റു പറഞ്ഞ പത്രോസ് ഈശോ തൻ്റെ മരണത്തെക്കുറിച്ച് പറയുമ്പോൾ ഉടനെ ഈശോയെ തടയുകയാണ്. ഗുരു, നിനക്ക് സംഭവിക്കാതിരിക്കട്ടെ. പെട്ടെന്ന് നമുക്ക് തോന്നും പത്രോസിന് ഈശോയോടുള്ള സ്നേഹം കൊണ്ടായിരിക്കാം അങ്ങനെ പറഞ്ഞതെന്ന്. ഒരു പക്ഷേ വൈകാരിക അല്പ സ്നേഹമുണ്ടായിരിക്കാം. അതിൻ്റെ അപ്പുറത്ത് മറ്റൊരു കാര്യം കൂടിയുണ്ട്. ജെറുസലേമിലേക്ക് പോകുന്ന സമയത്ത് ഈശോ അവിടെ പിടികൂടി വധിക്കാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ ഈശോയുടെ പ്രിയപ്പെട്ട ശിഷ്യന്മാർക്ക് എന്താവും ലഭിക്കുക? ഈശോയുടെ വിശ്വസ്തത വളർത്താൻ ശ്രമിക്കുന്ന ശിഷ്യന്മാരെയും തീർച്ചയായിട്ടും അവിടെ വെച്ച് പീഡിപ്പിക്കും. അവരും വേണമെങ്കിൽ വധിക്കപ്പെട്ടേക്കാം. അങ്ങനെയെങ്കിൽ പത്രോസിനും കൂട്ടർക്കും രക്ഷപ്പെടാനുള്ള സാധ്യത ഈശോ മരിക്കാതിരിക്കുക എന്ന് തന്നെയാണ്. അപ്പോൾ ഈശോ മരിക്കാതിരിക്കുന്നതിനേക്കാളുപരി തനിക്കും തൻ്റെ കൂട്ടുകാർക്കും അപകടം സംഭവിക്കാതിരിക്കാനുള്ള പത്രോസിൻ്റെ ഒരു മുൻകരുതലായിട്ട് വേണം നമ്മൾ ഈശോയെ ആ തടയുന്ന സംഭവത്തെ കാണുവാൻ. അങ്ങനെ ഈശോ കുരിശിൽ മരിക്കാൻ പോകുന്ന സമയത്ത്, ഈശോ വധക്കളത്തിലേക്ക് അങ്ങനെ ആ സാഹചര്യത്തിലേക്ക് പോകുന്ന സമയത്ത് ഈശോയെ തടഞ്ഞ ആ പത്രോസാണ് ഏതാനും ദിവസങ്ങൾ കഴിയുമ്പോൾ ആരെ ഭയന്ന് ഈശോയോട് പോകണ്ടെന്ന് പറയുന്നുവോ, അല്ലെ ഈശോയെ തള്ളിപ്പറയുന്നുവോ, ആ ജനക്കൂട്ടത്തിന് മുമ്പിൽ നിന്നുകൊണ്ട് ആ പ്രമാണിമാരുടെ മുന്നിൽ നിന്നുകൊണ്ട് ഇങ്ങനെ പ്രഖ്യാപിക്കുകയാണ്, നിങ്ങൾ കുരിശിൽ തടച്ചു കൊന്ന യേശു ക്രിസ്തുവിനെക്കുറിച്ചാണ് ഞാൻ നിങ്ങളോട് പ്രഖ്യാപിക്കുന്നത്. മറ്റൊരുവനിൽ രക്ഷയില്ല, ആകാശത്തിന് കീഴേ മനുഷ്യ രക്ഷയ്ക്ക് വേണ്ടി മറ്റൊരു നാമവും നൽകപ്പെട്ടിട്ടില്ല. പത്രോസിൻ്റെ മറ്റും ധൈര്യം കണ്ട് അവർ അത്ഭുതപ്പെട്ടു എന്ന് തൊട്ടുപുറകെ വചനം പറയുന്നുണ്ട്. എങ്ങനെ സംഭവിച്ചതാണിത്? ഒരുപക്ഷെ നിങ്ങൾ പെട്ടെന്ന് പറയുമായിരിക്കും പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകം കൊണ്ടാണ് എന്ന്. തീർച്ചയാണ്, പെന്തക്കോസ്തായിൽ പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകം പ്രധാനപ്പെട്ട കാരണമാണ്. എന്നാൽ അതിൻ്റെ അപ്പുറത്ത് മറ്റൊരു കാര്യം കൂടിയുണ്ട്. എന്താണത്? പത്രോസ് വിചാരിച്ചത് ഈശോയുടെ മരണത്തോടുകൂടി എല്ലാം അവസാനിക്കുമെന്നായിരുന്നു. എന്നാൽ ഈശോ മരിച്ച് 3-ാം ദിവസം ഉത്ഥാനം ചെയ്തപ്പോൾ പത്രോസ് മനസ്സിലായി, അപ്പോസ്തലർ മനസ്സിലായി, മരണം ഒന്നിൻ്റെയും അവസാനമല്ല, മറിച്ച് മരണം എന്തു വലിയ ഒന്നിലേക്കുള്ള ഒരു പ്രവേശനമാണ്, ഒരു വാതിലാണ്, കവാടമാണ്. അത് പ്രിയമുള്ളവരെ, ഈശോ മിശിഹായുടെ ഉയർപ്പാണ് ഈ പത്രോസ് ശ്ലീഹായ്ക്ക്, അപ്പോസ്തലന്മാർക്ക്, ആദിമസഭയ്ക്ക് അതിശക്തമായി ഈശോയ്ക്ക് സാക്ഷ്യം നൽകുന്നതിനെ കളമൊരുക്കിയത്, രക്തസാക്ഷിത്വം മരിക്കുന്നതിനെ കളമൊരുക്കിയത്. ഈശോയുള്ള സ്നേഹത്തെ പ്രതി തങ്ങൾ രക്തസാക്ഷിത്വം വരച്ചു കഴിഞ്ഞാൽ തങ്ങൾക്ക് ലഭിക്കാൻ പോകുന്ന വലിയ അനുഗ്രഹത്തെക്കുറിച്ച്, വലിയ ശ്രേഷ്ഠതയെക്കുറിച്ച് ഈശോയുടെ ഉത്ഥാനം കണ്ടപ്പോൾ അപ്പോസ്തലന്മാർക്കും ആദിമസഭയ്ക്കും വലിയ പ്രത്യാശയായി. ആദിമസഭയുടെ ആ കൂട്ട രക്തസാക്ഷിത്വങ്ങളുടെ പുറകിൽ ശരീരങ്ങളുടെ ഉയർപ്പ് എന്നുള്ള ആ വലിയ രഹസ്യമുണ്ടായിരുന്നു, അതിനുള്ള വിശ്വാസമുണ്ടായിരുന്നു. ഈശോയുള്ള സ്നേഹത്തെ പ്രതി രക്തസാക്ഷിത്വം മരിച്ചപ്പോൾ എന്താണ് സംഭവിക്കാൻ പോകുന്നത്? രണ്ട് കാര്യങ്ങൾ സംഭവിക്കുകയാണ്. ഒന്ന്, തങ്ങളിപ്പോൾ മരണത്തിന് രക്തസാക്ഷിത്വം വിട്ടുകൊടുക്കുന്ന ഈ ബലഹീന ശരീരങ്ങൾ ഈശോ മിശിഹായോടുകൂടി മഹത്വത്തോടുകൂടി ഉയർപ്പിക്കപ്പെടും. ഈശോയുള്ള സ്നേഹത്തെ പ്രതി രക്തസാക്ഷിത്വം വിട്ടുകൊടുക്കുന്ന ഈ ബലഹീന ശരീരം ഈശോയുടെ മഹത്വപൂർണ്ണമായ ശരീരം പോലെ ഇത് മഹത്വീകരിക്കപ്പെടും. ഒരു ലാഭമാണ്, ഒരു കൊയ്ത്താണിത്. രക്തസാക്ഷിത്വം വാസ്തവത്തിൽ ഒരു കൊയ്ത്താണ്. അതുകൂടാതെ നിത്യജീവിതത്തിലേക്കുള്ള പ്രവേശനം ലഭിക്കുകയാണ്. നേരത്തെ സ്നേഹം നിറഞ്ഞവരെ, ഈശോ മിശിഹായുടെ ഉയർപ്പ്, ഈശോ മിശിഹായുടെ ശരീരത്തിൻ്റെ ഉയർപ്പ്, ഈശോ മിശിഹായുടെ നിത്യജീവിതത്തിലേക്കുള്ള ആ ഉയർപ്പിലുള്ള പ്രവേശനം, ഇത് വലിയ പ്രത്യാശ കൊണ്ട് എന്ത് സഹിക്കാൻ വേണ്ടിയുള്ള, എല്ലാവരും ഭയന്നിരുന്ന മരണത്തെപ്പോഴും വെല്ലുവിളിക്കാനുള്ള വലിയൊരു ധൈര്യം കൊണ്ട്, അഭിഷേകം കൊണ്ട് അപ്പോസ്തലന്മാർ നിറയ്ക്കുകയാണ്. ഇനി അവർ മരണത്തെ ഭയപ്പെടുന്നില്ല. എൻ്റെ ഏറ്റവും സ്നേഹമുള്ളവരെ, ഒരുപക്ഷെ രക്തസാക്ഷിത്വ ജീവിതത്തിൽ നമുക്ക് ഏറ്റവും പ്രചോദനമേകുന്ന ഒരു സംഭവമാണ് പഴയ നിയമത്തിൽ മക്കബായ പുസ്തകത്തിലുള്ളത്. മക്കബായ 2-ാം പുസ്തകം 7-ാം അധ്യായം എല്ലാ ക്രിസ്ത്യാനികളും ഏറ്റവും തീഷ്ണതയോടു കൂടി, ഏറ്റവും ഹൃദയം കൊണ്ട് വായിച്ചിരിക്കേണ്ട ഒരു അധ്യായമാണ്. രക്തസാക്ഷിത്വത്തെ അല്ലെങ്കിൽ ഈശോയ്ക്ക് വേണ്ടി സഹിക്കുവാൻ വേണ്ടി ഈശോയ്ക്ക് വലിയ സാക്ഷ്യം നൽകാൻ ഏറ്റവും പ്രചോദിപ്പിക്കുന്ന ഒരു അധ്യായമാണത്. ഒരമ്മ തൻ്റെ 7 മക്കളെ രക്തസാക്ഷിത്വം വിട്ടുകൊടുക്കുന്ന സംഭവം. ഇതൊരു കഥയല്ല, ഇത് സംഭവമാണെന്ന് ഓർമ്മിക്കണം. പെന്തക്കോസ്തായിൽ പരിശുദ്ധാത്മാവ് വന്നതിന് ശേഷമുള്ള സംഭവമല്ല, പഴയ നിയമത്തിലുള്ള സംഭവമാണെന്ന് ഓർമ്മിക്കണം. അതിൻ്റെ 23-ാമത്തെ വചനത്തിൽ 7:23 അമ്മ പറയുന്ന, മക്കളോട് പറയുന്ന ഒരു വാക്കിതാണ്: എൻ്റെ പ്രിയപ്പെട്ട മക്കളെ, ദൈവത്തിൻ്റെ നിയമത്തിന് വേണ്ടി നിങ്ങൾ നിങ്ങളെ തന്നെ വിസ്മരിക്കുന്നത് കൊണ്ട്
നിങ്ങളുടെ ഈ ജീവിതവും നിങ്ങളുടെ ശ്വാസവും നിങ്ങൾക്ക് വീണ്ടും ലഭിക്കും. ഹല്ലേലൂയ. അമ്മയ്ക്ക് നല്ല ഉറപ്പാണ്. ദൈവത്തോടുള്ള സ്നേഹത്തെ പ്രതി രക്തസാക്ഷിത്വം മരിക്കുന്നത് കൊണ്ട് ഈ ജീവിതം കൂടുതൽ പൂർണ്ണമായി തിരിച്ചു കിട്ടുകയാണ്. ഈ ജീവിതം കൂടുതൽ പൂർണ്ണമായി തിരിച്ചു കിട്ടുകയാണ്. അപ്പോൾ നിത്യജീവിതത്തിലുള്ള വലിയ പ്രത്യാശയാണ്. ഇന്നേ ദിവസം ഈ ശുശ്രൂഷയിൽ ഏറ്റവും ഊന്നി പറയാൻ ആഗ്രഹിക്കുന്ന ഒരു കാര്യം അതാണ്. രക്തസാക്ഷിത്വം നമ്മളെ ഏറ്റവും പ്രേരിപ്പിക്കുന്ന, അല്ലെങ്കിൽ നമ്മളതിനെ ബലമേകുന്ന, അതിലേക്ക് നമുക്ക് ഉത്സാഹവും ആവേശവും നൽകുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഈ ഭൂമിക്ക് ശേഷം നമുക്കൊരു ജീവിതമുണ്ട്, നിത്യജീവിതമുണ്ട് എന്നുള്ളതാണ്. നിത്യജീവിതത്തിലുള്ള വലിയ പ്രത്യാശ കൊണ്ടല്ലാതെ ഒരിക്കലും നമുക്ക് രക്തസാക്ഷിത്വത്തിലേക്ക്, ക്രിസ്തീയ രക്തസാക്ഷിത്വത്തിലേക്ക് കടന്നു വരാൻ വേണ്ടി സാധിക്കുകയില്ല. റോമാലേഖനം 8:17 നമ്മൾ വായിച്ചറിയുന്നത് പോലെ, വെളിപ്പെടാനിരിക്കുന്ന മഹത്വത്തോട് തുലനം ചെയ്യുമ്പോൾ ഇപ്പോഴുള്ള കഷ്ടതകൾ തുലവും നിസ്സാരമാണെന്ന് നാം അറിയുന്നു. അത് പ്രിയമുള്ളവരെ, നിത്യജീവിതത്തിൻ്റെ വലിയ പ്രത്യാശ. സ്വർഗത്തിൽ പിതാവിനോടും പുത്രനോടും പരിശുദ്ധാത്മാവിനോടും കൂടെ, പരിശുദ്ധി അമ്മയോടും സകല വിശുദ്ധരോടും കൂടെ നിത്യമായിട്ട് വാഴുന്നതിൻ്റെ ആ ആനന്ദം, അതിൻ്റെ ആ ലഹരിയാണ് രക്തസാക്ഷികളെ, ആ രക്തസാക്ഷിത്തെ കൂടുതൽ പ്രേരിപ്പിച്ചത്. ഏറ്റവും സ്നേഹമുള്ളവരെ, നമ്മളെ ഈ രക്തസാക്ഷിത്വ ഒരുക്ക ധ്യാനത്തിൻ്റെ അവസാന സമയത്തിലേക്ക് നമ്മൾ വന്നിരിക്കുകയാണ്. ഈ അവസാന ദിവസം ഞാൻ കഴിഞ്ഞ 1-2 എപ്പിസോഡ് സൂചിപ്പിച്ചതുപോലെ, ആദിമസഭയിൽ സഭയുടെ വിശ്വാസികളെ രക്തസാക്ഷിത്വം ഒരുക്കാൻ വേണ്ടി മുൻപ് രക്തസാക്ഷിത്വം മരിച്ചവരുടെ ചരിത്രങ്ങൾ വായിച്ചറിയുമായിരുന്നു. അതാ ഈ കാലഘട്ടത്തിൽ നമുക്കതിനുള്ള ഒരു സാധ്യത കേരള സഭയിൽ ഉണ്ട്. കേരള സഭയിലെ അറിയപ്പെടുന്ന വചനപ്രഘോഷകനും ഗ്രന്ഥകാരനുമായ ഫാർ ജെയിംസ് ക്ലീനാനിക്കൽ ഒരു പുസ്തകം തയ്യാറാക്കിയിട്ടുണ്ട്. തിരുസഭ ആരാമത്തിലെ രക്തപുഷ്പങ്ങൾ എന്ന പേരിലാണത്. തിരുസഭ ആരാമത്തിലെ രക്തപുഷ്പങ്ങൾ എന്ന പേരിലുള്ള ഒരു ഗ്രന്ഥം. ഇത് രക്തസാക്ഷിത്വ വിവരണമാണ്. ആദിമസഭയിൽ ഇന്നോളമുള്ള ചില പ്രധാനപ്പെട്ട രക്തസാക്ഷിത്വങ്ങൾ, അതിൻ്റെ ചരിത്രം വിവരിക്കുന്ന മനോഹരമായ ഒരു ഗ്രന്ഥമാണിത്. കുന്നോത്ത് മേജർ സെമിനാരിയിൽ നിന്നാണ് ഈ പുസ്തകം പ്രസിദ്ധീകരിക്കുന്നത്. നിങ്ങൾ ആവശ്യമുള്ളവർ ഈ പുസ്തകം വാങ്ങി വായിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. അതോടൊപ്പം തന്നെ നമ്മളുടെ ഈ ക്ലാസ്, 8 എപ്പിസോഡിൽ നിന്ന ഈ ലഘുവായ ക്ലാസ്, ഞാൻ വിചാരിക്കുന്ന വാസ്തവത്തിൽ ഇപ്പോൾ ഈ ദിവസങ്ങളിൽ ഇത് അനേകം പേർ കാണുന്നില്ല. കാരണം ഒന്നാമത്തെ കാര്യം തന്നെ, ഇഷ്ടംപോലെ ധാരാളം ക്ലാസ്സുകൾ ലഭിച്ചുകൊണ്ടിരിക്കുകയാണ്. അനേക വചനപ്രഘോഷ ക്ലാസ് ലഭിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഈ ക്ലാസ് ലഭിക്കുന്ന അത്ര പ്രധാനപ്പെട്ട് തോന്നുകയില്ല. എന്നാൽ ഈ ഇപ്പോൾ ഉള്ള ഈ 8 എപ്പിസോഡുകൾ ഏറ്റവും പ്രസക്തമായി തോന്നുന്ന ഒരു സമയത്തിലേക്ക് നമ്മൾ വരാൻ പോകുക എനിക്ക് ഉറപ്പാണ്. ഇപ്പോഴതിനേക്കാൾ ഉപരി ഈ ക്ലാസ്സുകൾ വരുന്ന ആളുകളിൽ സഭയിൽ അനേകർക്ക് വലിയ അഭിഷേകവും കൃപയും നൽകുമെന്ന പരിശുദ്ധാത്മാവ് ശക്തമായ ബോധ്യം എൻ്റെ ഉള്ളിൽ നൽകിയിട്ടുണ്ട്. അതുകൊണ്ട് ഈ പുസ്തകം ഉപയോഗിക്കുക. ഈ ക്ലാസ്സുകൾ നിങ്ങൾക്ക് കൈവശം സൂക്ഷിക്കുന്നവളെ പ്രയോജനം ചെയ്യുമെന്ന് എനിക്കിപ്പോൾ പറയാനായിട്ട് ശക്തമായ പ്രേരണ തോന്നുകയാണ്. പ്രിയമുള്ളവരെ, നമ്മളുടെ ഈ രക്തസാക്ഷിത്വ ഒരുക്ക ധ്യാനത്തിൻ്റെ പശ്ചാത്തലം, അത് നിങ്ങൾക്കറിയാം. ഭാരതത്തിൽ ചില മതങ്ങളുമായി ബന്ധപ്പെട്ട് മതവർഗീയത വളർന്നു വരുന്നു. മതപീഡനം മറ്റ് സംസ്ഥാനങ്ങൾ നടക്കുന്നു. കേരളത്തിലും ഒരു മതം കൂടുതൽ ശക്തി പ്രാപിച്ച് ഈ കേരളത്തിൽ കൂടുതൽ വർഗീയത, ചില അല്ലെങ്കിൽ ചില തീവ്രവാദ സ്വഭാവമുള്ളവർ കേരള സഭയെ തകർക്കുമെന്ന രീതിയിലുള്ള ചില പ്രചരണങ്ങൾ നടക്കുന്നു. അതിനുള്ള ചില തെളിവുകൾ ലഭിക്കുകയും ചെയ്യുന്നു. ഇതുപോലെ രക്തസാക്ഷിത്വത്തിൻ്റെ ഒരു സാധ്യത ഇന്ത്യയിലും കേരളത്തിലും മുന്നിൽ നിൽക്കുന്ന സാഹചര്യത്തിലാണ് നമ്മൾ ഇപ്രകാരം ഒരു ക്ലാസ് ഒരുക്കിയത്. ഈയൊരു ഇങ്ങനെയുള്ള ചില ചിന്തകൾ കൊണ്ട് ഇങ്ങനെ വർഗീയതയുമായി വരുന്ന, അല്ലെങ്കിൽ ഇപ്രകാരം പ്രശ്നമുണ്ടാക്കാൻ തോന്നുന്ന മതങ്ങളും അല്ലെങ്കിൽ ആ അപ്രായമുള്ള വ്യക്തികളും, അവരെ എങ്ങനെ ഇല്ലാതാക്കാം, അല്ലെങ്കിൽ അവരെ എങ്ങനെ ബലഹീനരാക്കാം, അല്ലെങ്കിൽ അവരെ ഇവിടുന്ന് എങ്ങനെ ഒഴിവാക്കാം, സഭ തകരുന്നതിൽ നിന്ന് എങ്ങനെ പിടിച്ചെടുക്കാൻ വേണ്ടി പറ്റും എന്നൊക്കെ രീതിയിലുള്ള ചില കാര്യങ്ങളും ചർച്ചകളും ക്ലാസ്സുകളുമൊക്കെ ചുറ്റും നടക്കുന്നുണ്ട്. എന്നാൽ ഇപ്രകാരമൊരു സാഹചര്യത്തിൽ എപ്രകാരം നമുക്ക് ധീരമായി രക്തസാക്ഷിത്വം വരിക്കാം എന്ന രീതിയിലുള്ള ക്ലാസ്സുകൾ ഇവിടെ കാര്യമായിട്ട് കണ്ടില്ല. അപ്പോഴാണ് പരിശുദ്ധാത്മാ ഈ രീതിയിലുള്ള ഒരു പ്രേരണ എനിക്ക് നൽകിയത്. പ്രിയമുള്ള നമ്മൾ ഓർമ്മിക്കണം, ആദിമസഭയിൽ 300+ വർഷങ്ങൾ രക്തസാക്ഷിത്വം സഭയിൽ ഉണ്ടായിരുന്നു. അത് രക്തസാക്ഷിത്വ സഭയായിരുന്നു. സഭയുടെ ഏറ്റവും നല്ല സഭയുടെ ഏറ്റവും നല്ല സമയം, സഭ ഏറ്റവും വളർച്ച പ്രാപിച്ച സമയം രക്തസാക്ഷിത്വമുള്ള സമയമായിരുന്നു. നമ്മൾ സിറോ മലബാർ കുബാനയിൽ തിഷ്ണുല പ്രാർത്ഥിക്കുന്നുണ്ട്, അങ്ങേക്ക് വേണ്ടി രക്തസാക്ഷിത്വം മരിക്കുവാൻ തയ്യാറുള്ള അനേകം മിഷനറിമാരെ ഭാരത് നൽകണമെന്ന് പ്രാർത്ഥിക്കുന്നുണ്ട്. എന്നാൽ അതിന് സാഹചര്യം വന്നു കഴിയുമ്പോൾ ഈ സാഹചര്യം മാറിപ്പോകണമെന്നും അതിനുവേണ്ടി അതിനുവേണ്ടി കാരണമാകുന്ന വ്യക്തികൾ നശിക്കണമെന്നും ഒക്കെ നമ്മൾ ആഗ്രഹിക്കുന്നത് ശരിയല്ല എന്ന് പറഞ്ഞുകൊണ്ട് രക്തസാക്ഷിത്വത്തിലേക്ക് ചാടിച്ചെല്ലാം എന്നല്ല ഞാൻ പറയുന്നത്. മറിച്ച്
രക്തസാക്ഷിത്വത്തോട് മടുപ്പുള്ള നമ്മളെ പീഡിപ്പിക്കാൻ വേണ്ടി നമ്മളെ തകർക്കാൻ വേണ്ടി ശ്രമിക്കുന്ന വ്യക്തികളോട് എതിർപ്പും വെറുപ്പുമുള്ള ഒരു മനസ്സ് സാഹചര്യം നമ്മൾ രൂപപ്പെടുത്തുന്നത് മറിച്ച് അതിൻ്റെ അപ്പുറത്ത് നമ്മൾ ധീരതയുള്ള ആദിമ സഭയെപ്പോലെ ധീരതയുള്ള ക്രിസ്ത്യാനികളായി നമ്മളെ പീഡിപ്പിക്കാൻ വരുന്നതിന് മുമ്പിൽ ഞങ്ങൾക്ക് മരണത്തെ ഭയമില്ല, കാരണം ഞങ്ങൾ ഉത്ഥിതനിൽ വിശ്വസിക്കുന്നു എന്ന് നമ്മളുടെ വാക്കുകൊണ്ടും ജീവിതം കൊണ്ടും പ്രദർശിപ്പിക്കുന്ന ജീവിതങ്ങൾ ഇവിടെ ഉണ്ടാകണം. അതിനുവേണ്ടിയാണ് ഇപ്രകാരമുള്ളൊരു ധ്യാനം പരിശുദ്ധാത്മാവ് ക്രമീകരിച്ചത്. ഈ ശുശ്രൂഷ നിങ്ങൾക്ക് ഏറെ പ്രയോജനം ചെയ്യുമെന്നതിൽ യാതൊരു സംശയം എനിക്കില്ല, കാരണം ഇത് പരിശുദ്ധാത്മാവിൻ്റെ വലിയ കയ്യൊപ്പ് ഈ ദിവസങ്ങളിൽ പരിശുദ്ധാത്മാവ് നൽകുന്നുണ്ടായിരുന്നു. ശക്തമായ അഭിഷേകജ്ഞാനം പകരുന്നുണ്ടായിരുന്നു. ഞാൻ മുമ്പ് സൂചിപ്പിച്ചതുപോലെ ഇപ്പോഴെന്നതിനേക്കാൾ ഉപരി വരുന്ന ആളുകളിൽ ഇത് കൂടുതൽ അഭിഷേകവും ശക്തിയും അനേകർക്ക് പ്രദാനം ചെയ്യുമെന്നതിൽ യാതൊരു സംശയമില്ല. പ്രിയമുള്ളവരെ, നമ്മൾക്ക് ഈ ശുശ്രൂഷ തൽക്കാലം ഇവിടെ അവസാനിപ്പിക്കാം. പരിശുദ്ധയമ്മയുടെ വിമല ഹൃദയത്തിൽ ഒരിക്കൽ കൂടി ഈ ശുശ്രൂഷയെ സമർപ്പിക്കുകയും പ്രതിഷ്ഠിക്കുകയുമാണ്. പരിശുദ്ധയമ്മ വേണ്ട രീതിയിൽ ഈ ശുശ്രൂഷ വേണ്ട ആളുകളിലേക്ക് എത്തിക്കുവാനുള്ള എല്ലാ വഴികളും കണ്ടെത്തിയിട്ട് ഞാൻ പ്രത്യേകമായിട്ട് ഞാൻ ആഗ്രഹിക്കുന്നു, അതിനായിട്ട് പ്രാർത്ഥിക്കുന്നു. പ്രിയമുള്ളവരെ, നിങ്ങളെ പരിശുദ്ധാലം പ്രേരിപ്പിക്കുന്നതുപോലെ നിങ്ങൾക്ക് ഇത് ഉപകാരപ്പെടുന്ന തോന്നുന്ന വ്യക്തികളിലേക്ക് ഇത് ഷെയർ ചെയ്യുക. അങ്ങനെ ഏറെ സംഘർഷഭരിതമായ സങ്കീർണമായ ഒത്തിരിയേറെ സഹനങ്ങളും അസ്വസ്ഥതയും നിറഞ്ഞു നിൽക്കുന്ന ഈ സാഹചര്യത്തിൽ അനേകർക്കിത് പ്രകാശം നൽകട്ടെ. ഇന്നലെ തന്നെ ഓർക്കുകയാണ് വീട്ടിൽ വിളിച്ച് പറഞ്ഞത്, എനിക്ക് വേണ്ടി ഈ ക്ലാസ് പരിശുദ്ധാൽ ഒരുക്കുകൾ തോന്നുന്നു, ഒത്തിരിയേറെ സഹനങ്ങളും മറ്റും എനിക്കുണ്ട്, പക്ഷേ ഈ ക്ലാസ് കഴിഞ്ഞ് വലിയ പ്രത്യാശ കൊണ്ട് നിറഞ്ഞു എന്നൊരു സഹോദരി പറഞ്ഞ് ഓർമ്മിക്കുകയാണ്. പല ദിവസങ്ങളിൽ അറിയിക്കുന്നുണ്ടായിരുന്നു, ഇനി അറിയിച്ചില്ലെങ്കിൽ തന്നെ ഈ ഒരു രീതിയിലുള്ള ഒരു അഭിഷേക അനുഗ്രഹവും പരിശുദ്ധാൽ നൽകുന്നുവെന്ന് എനിക്കറിയാം. കൂടുതൽ പേർക്ക് ഇത് നൽകുവാൻ ഇടയാകട്ടെ എന്ന് പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. എൻ്റെ ഏറ്റവും സ്നേഹം നിറഞ്ഞവരെ, നമുക്കൊരിക്കൽ കൂടി നമ്മൾ ഈ ശുശ്രൂഷയുടെ അവസാന സമയത്ത് പരിശുദ്ധാത്മാവിനെ പ്രത്യേകമായിട്ട് നമ്മുടെ ഹൃദയങ്ങളിലേക്കും ജീവിതങ്ങളിലേക്കും ക്ഷണിക്കാം. ആ അഭിഷേകം ഒരിക്കൽ കൂടി നമുക്ക് ആഗ്രഹിച്ച് പ്രാർത്ഥിക്കാം. രക്തസാക്ഷിന് ഏറ്റവും ആവശ്യമായിരിക്കുന്ന പരിശുദ്ധാത്മാവിൻ്റെ ശക്തി അഭിഷേകമാണല്ലോ. നമ്മൾ അടുത്ത ദിവസം തൊട്ട് പെന്തക്കോസ്താക്ക് വേണ്ടി ഒരുങ്ങുകയാണ്. അതിന് ഒരു നല്ല ഒരു തുടക്കമായിട്ട് ഈ ശുശ്രൂഷ മാറ്റി എന്ന് ആഗ്രഹിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധാത്മാവിൻ്റെ ആ അഭിഷേകത്തെ ഒരിക്കൽ കൂടി നമുക്ക് ദാഹിച്ച് പ്രാർത്ഥിക്കാം, സ്തുതിച്ച് പ്രാർത്ഥിക്കാം. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. പ്രിയപ്പെട്ട പരിശുദ്ധാത്മാവേ, ഞങ്ങളെ ശക്തിപ്പെടുത്തണമേ. അപ്പോസ്തലർ 1:8 പറഞ്ഞിരിക്കുന്നതുപോലെ പരിശുദ്ധാത്മാവ് വന്നു കഴിയുമ്പോൾ നിങ്ങൾ ശക്തി പ്രാപിച്ച് ലോകത്തിൻ്റെ അതിർത്തിൽ വരെ എനിക്ക് സാക്ഷികളായിരിക്കും എന്നുള്ള ആ വചനം ഞങ്ങളെ മാംസം ധരിക്കട്ടെ, അഭിഷേകമായി മാറട്ടെ. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. പ്രത്യാശയുടെ അഭിഷേകം നിറയ്ക്കണമേ പരിശുദ്ധാത്മാവേ. ഉത്ഥിതനായ ഈശോയെ നോക്കി ജീവിക്കാനുള്ള കൃപ തരണമേ പരിശുദ്ധാത്മാവേ. എല്ലാത്തരം ഭയങ്ങളിൽ നിന്നും നിരാശയിൽ നിന്നും വിടുവിക്കണമേ പരിശുദ്ധാത്മാവേ. ഹല്ലേലൂയ, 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 ഹല്ലേലൂയ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ ആമേൻ. ഹല്ലേലൂയ.